ഹാദിയിൽ സന്നിഹിതനായ അധ്യക്ഷൻ ശ്രീ വി റഹീം, വിശിഷ്ടാതിഥി ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ട്രസ്റ്റ് ചെയർമാൻ എ സുഹൈർ, പ്രസിഡൻ്റ് പ്രൊഫസർ വി കെ ദാമോദരൻ, സെക്രട്ടറി ഡോക്ടർ കായംകുളം യൂനുസ്, നമുക്ക് നന്ദി പറയാൻ എത്തിയിരിക്കുന്ന അനഘ, വക്കമോലവി ഫൗണ്ടേഷൻ്റെ ക്ഷണം സ്വീകരിച്ച് എത്തിയ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മലയാള മാധ്യമ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്നവരാണ് വക്കം മൗലവിയും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയും. ജ്വലിക്കുന്ന ഓർമ്മകൾ മാധ്യമധർമ്മം എന്തെന്ന് സമൂഹത്തിന് മാതൃകയാക്കി അത് അനുകരിച്ച് ഉത്തമ മാധ്യമ പ്രവർത്തനം എന്തെന്ന് സമൂഹത്തിന് അനുകരിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ ഇത്തരമൊരു പ്രവർത്തനങ്ങളിൽ മാധ്യമധർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർ ചെയ്യേണ്ട പ്രവൃത്തികൾ എന്തൊക്കെയാണെന്നും സമൂഹത്തിനോട് നമ്മൾക്കുള്ള കടപ്പാട് എന്താണെന്നും ധർമ്മവും മൂല്യവും മുറുകെ പിടിച്ച് ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദം എന്തായി മാറണമെന്നും തീജ്വാലയായി സമൂഹത്തിൻ്റെ മുന്നിൽ നിൽക്കേണ്ടവരാണെന്നും നമ്മൾക്ക് കാണിച്ചു തന്ന, മാധ്യമ ലോകത്തിന് പ്രചോദനമായി തീർന്ന വ്യക്തിയായിരുന്നു വക്കം മൗലവിയും. അതേപോലെ തന്നെ ഓർക്കേണ്ട വ്യക്തി തന്നെയാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയും. സ്വാതന്ത്ര്യം, മാധ്യമ സ്വാതന്ത്ര്യം എന്ന വാക്കിൻ്റെ അർത്ഥം ഉൾക്കൊണ്ട് പ്രവർത്തിച്ചൊരു വ്യക്തിയായിരുന്നു വക്കം മൗലവി. അദ്ദേഹത്തിനൊപ്പം ജോലി ചെയ്തിരുന്ന രാമകൃഷ്ണപിള്ളയ്ക്ക് സ്വന്തം സ്ഥാപനത്തിൽ നിന്ന് വന്നിരുന്ന വരുമാനത്തിൻ്റെ തുല്യ പങ്ക് അദ്ദേഹം കൊടുത്തിരുന്നു. ഇന്ന് ഏതെങ്കിലും മാധ്യമ സ്ഥാപനങ്ങൾ പ്രോഫിറ്റെങ്കിലും അതിൽ ജോലി ചെയ്യുന്നവർക്ക് ഡിവൈഡ് ചെയ്യാൻ തയ്യാറാകുമോ എന്നുള്ളതൊരു സംശയം തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ആ കാലഘട്ടത്തിൽ ഒരു മാധ്യമം അതിൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നുണ്ട്, അത് കൃത്യമായി ചെയ്യുന്നുണ്ട്, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു പങ്ക് അതിൽ ജോലി ചെയ്യുന്നവർക്ക് അർഹതപ്പെട്ടതാണ് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി പ്രവർത്തിച്ചു എന്നത് ഒരിക്കലും നമുക്ക് വിസ്മരിക്കാനാവില്ല. അതിനൊപ്പം തന്നെ അതിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം, ആർട്ടിക്കിൾ 19(1)(a) നമുക്കറിയാം, ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ, അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ഇന്ന് മാധ്യമങ്ങൾക്ക് അറിയാമെങ്കിലും പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. ആ മൂല്യങ്ങളെല്ലാം സംരക്ഷിച്ച് നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയ്ക്കായി പ്രവർത്തിച്ച ഈ ഒരു വ്യക്തിയുടെ പേരിൽ സ്ഥാപിതമായ ഈ ഒരു ഫൗണ്ടേഷൻ അതിൻ്റെ എല്ലാ ധർമ്മങ്ങളും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നത് അടുത്ത ഒരു തലമുറയ്ക്ക് വഴികാട്ടിയായിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാധ്യമധർമ്മം യഥാരീതിയിൽ പ്രവർത്തിക്കത്തക്ക പോലെ അവർക്ക് പ്രചോദനം നൽകി നല്ല മാധ്യമ പ്രവർത്തകരെ നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ സംസ്ഥാനത്തിന്, നമ്മുടെ രാജ്യത്തിന് പ്രധാനം ചെയ്യുവാനും അവർ അത്തരം നല്ല വ്യക്തികളെ രൂപപ്പെടുത്തിയെടുക്കാനും ഒക്കെ ഇതുപോലുള്ള സ്ഥാപനങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്തരം പ്രവൃത്തികൾക്ക് ഞാൻ എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നമ്മുടെ വിശിഷ്ട അതിഥി സെബാസ്റ്റ്യൻ പോൾ സാറിനെ പറ്റി പറയുമ്പം
നിങ്ങൾക്ക് ഏവർക്കും അറിയാം, നമ്മുടെ എം എൽ എ ആയിരുന്നു, നമ്മുടെ എം പി ആയിരുന്നു. എൻ്റെ മനസ്സിൽ അദ്ദേഹം എന്നും ഒരു ഗുരുവാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഓരോ കാര്യത്തിലും അദ്ദേഹം വളരെ താല്പര്യത്തോടുകൂടി, അഴിമതി എന്നൊരു വാക്ക് പുള്ളിയുടെ മനസ്സിൽ കൂടെ പോലും പോയിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, അത്രയ്ക്ക് ഉത്തരവാദിത്വത്തോടുകൂടി എം എൽ എ പദവിയായാലും എം പി എന്നുള്ള ഉത്തരവാദിത്വമായാലും കൃത്യമായി ചെയ്തിരുന്ന ഒരു വ്യക്തി. ഒരിക്കൽ പോലും നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ബഹുമാനത്തിനൊരു കോട്ടൻ തട്ടാതെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് സെബാസ്റ്റ്യൻ സർ. പക്ഷെ അതിനേക്കാളുപരി ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുകയും ഓർക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ളത് മാധ്യമ ലോകത്ത് അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകളെയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്കായാലും ഓരോരുത്തർക്കായാലും മാതൃക നൽകുക എന്നുള്ളത്, ഇപ്പോൾ സാർ അവിടെ പറഞ്ഞു സെബാസ്റ്റ്യൻ സാറിനെ നമ്മൾ റിപ്ലിക്ക ആയിട്ടാണ് കാണുന്നത് നമ്മുടെ ഫൗണ്ടേഷൻ്റെ. ഞാൻ പറഞ്ഞു കറക്റ്റ് ആളെയാണ് കണ്ടത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അനുകരിക്കാൻ പറ്റിയ വ്യക്തിത്വം, മനസ്സിലാക്കാൻ പറ്റിയ വ്യക്തിത്വം, ഭാഷ, ശൈലി, എങ്ങനെയായിരിക്കണം മാധ്യമ പ്രവർത്തനം ചെയ്യേണ്ടത്, എന്താണ് നമ്മുടെ ഉത്തരവാദിത്വം. മാധ്യമ വിചാരം എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു കൈരളി ചാനലിൽ, ഒരു 8 വർഷത്തോളം അല്ലേ സാർ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഞാനതൊക്കെ കണ്ട് വളർന്നു വന്ന ഒരു വ്യക്തിയാണ്. വിമർശനാത്മകമാണ് ഓരോ കാര്യങ്ങളും കാണുന്നത്. അതിൻ്റെ നല്ല വശങ്ങൾ കാണുന്നതിനോടൊപ്പം എവിടെയാണ് ആ ഒരു വസ്തുവിനെ സംഭവിക്കുന്ന കോട്ടങ്ങളെന്ന് മനസ്സിലാക്കാൻ, അത് നമ്മളെ മനസ്സിലാക്കി തരുന്ന ആ ശൈലി, അത് പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ തലമുറയ്ക്ക് മൂല്യബോധം എന്ന് പറയുന്നത് എന്താണ്, മാധ്യമധർമ്മം എന്ന് പറയുന്നത് എന്താണ്, ധാർമ്മികത എന്ന് പറയുന്നത് എന്താണ്, അത് എങ്ങനെ അനുകരിക്കണം, ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ആർക്ക് വേണ്ടി നിൽക്കണം അല്ലേ. മാധ്യമ ലോകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടെ മനസ്സിൽ വരുന്ന ശങ്കയാണ് ആർക്കൊപ്പം നിൽക്കണം. നമുക്കറിയാം ഇപ്പോൾ കോംപ്ലിക്കേറ്റഡ് ന്യൂസുകളുടെ ഘോഷയാത്രയാണ് വൈകുന്നേരത്തെ പ്രൈം ടൈമുകളിലെ നമ്മൾ ബ്രേക്കിംഗ് ന്യൂസുകളെന്ന് പറഞ്ഞും ഒക്കെ നമ്മൾ കാണാം. കോംപ്ലിക്കേറ്റഡ് ന്യൂസുകളുടെ ഘോഷയാത്രയാണ്. ഇതിൽ എവിടെയാണ് ധർമ്മം, ആർക്കൊപ്പം ഞാൻ നിൽക്കണം, കേൾക്കുന്നവന് സംശയം, പറയുന്നവന് സംശയം, മാധ്യമ ലോകത്തിന് സംശയം. ഇത് മനസ്സിലാക്കാൻ, ഇതിനൊരു ഉത്തരം തരാൻ സെബാസ്റ്റ്യൻ പോൾ സാറിനെ പോലുള്ളവർക്ക് സാധിക്കും. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ, അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും വിലപ്പെട്ടതാണ്. അത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. നമ്മളൊരു തീജ്വാല തന്നെയായി പടരണം. മാധ്യമങ്ങൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ ഒരു ഏരിയ ആയാലും ഒരു സംസ്ഥാനമായാലും ഒരു രാജ്യമായാലും ഒരു ലോകമായാലും നന്മയുടെ പാതയിൽ സഞ്ചരിക്കത്തുള്ളൂ. അതാണ് നമ്മുടെ ഉത്തരവാദിത്വം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സെബാസ്റ്റ്യൻ പോൾ സാറിൻ്റെ ഗവേഷണം എന്ന് പറയുന്നത് തന്നെ പ്രസ് ഫ്രീഡം ആൻഡ് പ്രസ് കൗൺസിൽ, അതാണ് അദ്ദേഹത്തിൻ്റെ PhD. ഞാൻ എപ്പോഴും ക്ലാസ് മീഡിയ ലോസ് പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കുട്ടികളോട് പറയാറുണ്ട് സെബാസ്റ്റ്യൻ പോൾ സാറിൻ്റെ സ്റ്റഡീസ് വായിക്കേണ്ടതാണ്. നമ്മൾക്ക് കൃത്യമായിട്ട് എവിടെയാണ് മീഡിയയുടെ റോൾ, എന്താണ് റെസ്പോൺസിബിലിറ്റി, പേഴ്സണൽ ആസ് എ ജേർണലിസ്റ്റ് എന്താണ് റെസ്പോൺസിബിലിറ്റി, ഇതെല്ലാം മനസ്സിലാക്കാൻ അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ആ പ്രബന്ധത്തിനകത്ത് പലയിടത്തും പല പോയിൻസും അത് പറയുന്നുണ്ട്. അത് നമുക്ക് അനുകരിക്കാനൊരു മനസ്സുണ്ടാകണം, അത് മനസ്സിലാക്കാനൊരു മനസ്സുണ്ടാവണം, അത് പ്രവർത്തിക്കാനൊരു ധൈര്യമുണ്ടാകണം. എങ്കിൽ മാത്രമേ ഇതെല്ലാം ജീവിതത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്തുള്ളൂ.
അതുപോലൊരു വ്യക്തിത്വത്തെ ഇന്ന് വക്കം മൗലവി ഫൗണ്ടേഷൻ കണ്ടെത്തി ഇവിടെ കൊണ്ടുവന്നത് വരും തലമുറയ്ക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. സെബാസ്റ്റ്യൻ പോൾ സാറിനെ വക്കം മൗലവി ഫൗണ്ടേഷൻ്റെ പേരിൽ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി വേദിയിൽ നമ്മുടെ അധ്യക്ഷനായി എത്തിയിരിക്കുന്ന സി റഹീം ആണ്. അദ്ദേഹത്തിനെ ഞാൻ വക്കം മൗലവി ഫൗണ്ടേഷൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. ട്രസ്റ്റ് ചെയർമാൻ എ സുഹൈർ, പ്രസിഡൻ്റ് പ്രൊഫസർ വി കെ ദാമോദരൻ, ഡോക്ടർ കായംകുളം യൂനസ്, അനഖ, ഇവിടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവർക്കും ഹാർദവുമായി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. അധ്യക്ഷ പ്രസംഗത്തിന് പിന്നീട് സംസാരിച്ചുകൊള്ളാം. നമ്മളെല്ലാം കാത്തിരിക്കുന്നത് സെബാസ്റ്റ്യൻ പോൾ സാറിൻ്റെ പ്രഭാഷണമാണ്. അദ്ദേഹത്തെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. എൻ്റെ ദീർഘകാല സുഹൃത്തും ഞങ്ങളൊരു കാലത്ത് തിരുവനന്തപുരത്ത് സഹപ്രവർത്തകരുമായിരുന്നു ശ്രീ സി റഹീം, നമുക്ക് വളരെ ഹൃദ്യമായി സ്വാഗതം ആശംസിച്ച ശ്രീമതി മഞ്ജു റോസ് മാത്യൂസ്, മഞ്ജുവിൻ്റെ ക്ഷണം അനുസരിച്ച് മഞ്ജു പ്രവർത്തിക്കുന്ന ക്രൈസ്റ്റ് നഗർ കോളേജിൽ മാധ്യമ സംബന്ധിയായ പ്രഭാഷണം നടത്തുന്നതിനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. നമുക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നതിന് സന്നിഹിതയായിരിക്കുന്ന കുമാരി അനഖ, പ്രിയപ്പെട്ട സ്നേഹിതരെ, സഹോദരിമാരെ, വക്കം മൗലവി ഫൗണ്ടേഷനുമായി എനിക്ക് ദീർഘകാലത്തെ പരിചയമുണ്ട്. പലതരത്തിൽ ബന്ധപ്പെടുന്നതിനുള്ള അവസരം ഉണ്ടായിരുന്നു. വക്കത്ത് തന്നെ പോയി പ്രവർത്തനങ്ങൾ കാണുന്നതിനുള്ള അവസരവും അടുത്ത കാലത്ത് എനിക്കുണ്ടായിട്ടുണ്ട്. വക്കം മൗലവി നവോത്ഥാന വാരം ആണ് നിങ്ങൾ ആഘോഷിക്കുന്നത്. വാരാഘോഷത്തിൻ്റെ ഭാഗമായി ആണ് മൂന്നാം ദിവസമായ ഇന്ന് എന്നോട് ഒരു പ്രത്യേക വിഷയത്തിൽ സംസാരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതാണ് മാധ്യമപ്രവർത്തനത്തിൽ ചോർന്നു പോകുന്ന നൈതികത. അതാണ് വിഷയം. മാധ്യമപ്രവർത്തനത്തിൽ മാത്രമല്ല എല്ലാ പ്രവർത്തനങ്ങളിലും ആവശ്യം വേണ്ടതായ നൈതികത ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന ആക്ഷേപം പൊതുവെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് ഇവിടെ നൈതികമായ അല്ലെങ്കിൽ നീതിബോധത്തിലും ധർമ്മബോധത്തിലും അധിഷ്ഠിതമായി പത്രപ്രവർത്തനം നടത്തി അപകടത്തിലായ ഒരു വ്യക്തിയെ ആണ് അനുസ്മരിക്കുന്നത്. വക്കം മൗലവി എന്ന് ചുരുക്കത്തിൽ അറിയപ്പെടുന്ന മൗലവി അദ്ദേഹം ആരായിരുന്നു എന്ന് ഏറെക്കുറെ ഇന്ന് കേരള സമൂഹത്തിന് അറിയാം. അദ്ദേഹം പലതുമായിരുന്നു. വക്കത്ത് ആഢ്യമായ ഒരു കുടുംബത്തിൽ ജനിച്ച് വളർന്ന ധനാഢ്യൻ ആയിരുന്നു വക്കം മൗലവി. നല്ല തോതിലുള്ള സമ്പത്ത്, കുടുംബസ്വത്ത് ഉൾപ്പെടെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ അതിന് ഉപരിയായി അദ്ദേഹം എഴുത്തുകാരനായിരുന്നു, എന്നുവെച്ചാൽ ബഹുഭാഷാജ്ഞാനി ആയിരുന്നു, പ്രഭാഷകനായിരുന്നു, പത്രപ്രവർത്തകനായിരുന്നു. നമ്മുടെ കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ കാലം എന്ന് പറയുന്നത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യമാണ്. ഇരുപതാം നൂറ്റാണ്ട് എന്ന് പറയുന്നത് തന്നെ ചരിത്രത്തിലെ വളരെ സവിശേഷതയുള്ള പ്രധാനപ്പെട്ട നൂറ്റാണ്ടാണ്. ആ നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ 1905 നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ കൂടുതലായും സ്വദേശാഭിമാനി പത്രത്തെ മുൻനിർത്തിയാണ് വക്കം മൗലവിയെ അനുസ്മരിക്കാറുള്ളത്. പക്ഷെ അതിന് പുറമേയും അദ്ദേഹത്തിന് ചില പ്രസിദ്ധീകരണങ്ങളുണ്ടായിരുന്നു. ദീപിക എന്ന പേരിലുള്ള ഒരു പ്രസിദ്ധി മാസിക ഉൾപ്പെടെ വക്കം മൗലവിയുടെ പണ്ഡിതോചിതമായ രചനകൾ പലതും വന്നിട്ടുള്ളത് ആ പ്രസിദ്ധീകരണങ്ങളിലാണ്. മലയാളത്തിലും അറബി മലയാളത്തിലും അദ്ദേഹത്തിന് പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മൾ കൂടുതലും ഓർമ്മിക്കുന്നത് എപ്പോഴും ചർച്ച ചെയ്യുന്നത് സ്വദേശാഭിമാനി പത്രവുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനം. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല, കാരണം നമുക്കിവിടെ സംസാരിക്കുന്നതിനൊരു വിഷയമുണ്ട്. നൈതികത എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അത് ചോർന്നു പോകുന്നു എന്ന ചോദ്യത്തിന് നിരവധിയായ ഉത്തരങ്ങൾ നമുക്കറിയുണ്ട്, നമ്മുടെ മുന്നിലുണ്ട്. നൈതിക പത്രപ്രവർത്തനമോ മാധ്യമപ്രവർത്തനമോ അല്ല ഇന്ന് നടക്കുന്നത് എന്ന കാര്യത്തിൽ നമുക്ക് സ്വാഗതമാശംസിച്ച മഞ്ജുവിന് ഉള്ളതുപോലെ നമുക്കും സംശയമില്ല. നീതിബോധവുമില്ല, ധർമ്മബോധവുമില്ല. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരവുമില്ല. ഒരു പത്രത്തിൻ്റെ ആത്മാവ്, അതിൻ്റെ ജീവൻ, അതിൻ്റെ നെടുന്തൂൺ എന്നൊക്കെ പറയുന്നത് പത്രാധിപരാണ്. നമ്മൾ പല പത്രാധിപന്മാരെ കുറിച്ചും ആ രീതിയിൽ ഉൾപ്പുളകത്തോടെ ഓർക്കാറുണ്ട്. പക്ഷെ അവിടെയൊക്കെ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു കാര്യം, ഒരു നല്ല പത്രാധിപർ ഉണ്ടാകണമെങ്കിൽ ഒരു നല്ല ഉടമ ഉണ്ടാകണം, അല്ലാതെ വെറുതെ ഒരു നല്ല പത്രാധിപർ ഉണ്ടാവില്ല. അത് എവിടെയുമുള്ള ചരിത്രം അങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ തന്നെ പ്രഗത്ഭരായ പല പത്രാധിപന്മാരും നമ്മുടെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ഫ്രാങ്ക് മൊറൈസും ഹിന്ദുസ്ഥാൻ ടൈംസിലെ ബി ജി വർഗീസും, അങ്ങനെ പല പേരുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അവരെല്ലാം ഒടുവിൽ അപമാനിതരായി ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു പോയിട്ടുള്ളവരാണ്, പോത്തൻ ജോസഫ് ഉൾപ്പെടെ. ഈ പേരുകളുടെ പേരിൽ ആണ് ആ പത്രങ്ങൾ വളർന്നത്, വികാസം പ്രാപിച്ചത്, അംഗീകാരം നേടിയത്, വിശ്വാസ്യത ആർജിച്ചത്. പക്ഷെ ഒടുവിൽ അവർക്കെല്ലാം അപമാനിതരായി ആ സ്ഥാപനം വിട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. ഫ്രാങ്ക് മൊറൈസിൻ്റെ പ്രവർത്തനകാലത്ത് അദ്ദേഹം ചക്രവർത്തിയായിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അദ്ദേഹത്തിൻ്റെ ഒരു കാലം, സവിശേഷമായ കാലം, ഇപ്പോൾ എൻ്റെ പ്രായത്തിൽപ്പെട്ടവർക്കെല്ലാം അത് ഓർമ്മയുണ്ടാവും. പക്ഷെ ഒരു ദിവസം അദ്ദേഹം ഓഫീസിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ സേവനം അവസാനിപ്പിച്ചതായി ഒരു കത്ത്, മാനേജറല്ല, ഗൂർഖ ആണ് കൊടുക്കുന്നത്. തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതിന് ഓഫീസ് കാറും ഉണ്ടായിരുന്നില്ല. ആ കാവൽക്കാരൻ വിളിച്ചു കൊടുത്ത ടാക്സി കാറിലാണ് ഫ്രാങ്ക് മൊറൈസ് എന്ന് വെച്ചാൽ ജേർണലിസത്തിലെ ചക്രവർത്തി എന്ന് വിശേഷിപ്പിച്ചിരുന്ന ആളാണ്. ലോകരാഷ്ട്രങ്ങളിലെ എല്ലാ ഭരണത്തലവന്മാരും അതിൻ്റെ സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ അപമാനിതരായി പുറത്തു പോകുന്ന അവസ്ഥയാണ്. ഉടമസ്ഥനായ കെ കെ ബിർളയുമായി അകൽച്ച, മാനസികമായി അകന്ന് ശത്രുത എന്ന് തന്നെ പറയാം. ഹിന്ദുസ്ഥാൻ ടൈംസ് വിട്ടുപോകേണ്ടി വന്ന ബി ജി വർഗീസിൻ്റെ അവസ്ഥയും അതുതന്നെയാണ്. ഞാൻ കൂടുതൽ പേരുകളിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ നമ്മുടെ കാലഘട്ടത്തിൽ ലോക പത്രപ്രവർത്തനത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ പേരായിരുന്നു ഹെറൾഡ് എവൻസ്. ലണ്ടനിലെ വിഖ്യാതമായ ദ ടൈംസ് പത്രത്തിൻ്റെ പത്രാധിപരായിരുന്നു. പക്ഷേ റൂപ്പർട്ട് മർഡോക്ക് എന്ന മുതലാളി ലണ്ടൻ ടൈംസ് വാങ്ങിയപ്പോൾ ഹെറൾഡ് എവൻസ് രാജിവെച്ചു പോയി, കാരണം ഇയാളുടെ കൂടെ ജോലി എടുക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ പത്രാധിപരും പത്ര ഉടമയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയമാണ്. അതെപ്പോഴും ഊഷ്മളമാകണമെന്നില്ല. ഒരു പത്രാധിപർ നന്നായി പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ അതിന് പിന്നിൽ ഒരു നല്ല ഉടമ ഉണ്ടായിരുന്നു എന്നുകൂടി അർത്ഥമുണ്ട്. ഇപ്പോൾ ആധുനിക കാലത്ത് ഇന്ത്യൻ പത്രലോകം നേരിട്ട വലിയ പ്രതിസന്ധി അടിയന്തരാവസ്ഥയായിരുന്നു. അടിയന്തരാവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് പത്രമാണ് ഇന്ത്യൻ എക്സ്പ്രസ്. ആ കാലത്ത് ആ പത്രത്തിൽ പ്രവർത്തിക്കുന്നതിനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുമുണ്ട്. ഞങ്ങൾക്ക് അന്ന് വി കെ നരസിംഹൻ എന്ന പത്രാധിപരുടെ കീഴിൽ നല്ല തോതിൽ അടിയന്തരാവസ്ഥയ്ക്കെതിരായ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞത് ഞങ്ങളുടെ മുതലാളി രാംനാഥ് ഗോയങ്കയുടെ നയം അതായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്.
രാംനാഥ് ഗോയങ്ക ഒരു നല്ല മുതലാളി ആയിരുന്നു എന്ന് ഞാൻ പറയില്ല. തൊഴിലാളി വിരുദ്ധനായ ഒരു മുതലാളിയായിരുന്നു. അദ്ദേഹത്തോട് ഏറ്റുമുട്ടി ആണ് എനിക്ക് എൻ്റെ ജോലി അവിടെ നഷ്ടമായത് തന്നെ. പക്ഷേ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് അതായിരുന്നത് കൊണ്ടാണ് വി കെ നരസിംഹനും അതിനുശേഷം അരുൺ ഷൂറി തുടങ്ങിയവർക്കുമെല്ലാം വളരെ ധീരമായ നിലപാടുകൾ സ്വീകരിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഉടമയുടെ നിലപാട് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ഇന്ത്യ വിഷൻ എന്നൊരു ചാനൽ പ്രവർത്തിച്ചിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ. മുസ്ലിം ലീഗ് നേതാവ് എം കെ മുനീർ ആയിരുന്നു അതിൻ്റെ ഉടമസ്ഥൻ. മുനീർ എന്ന മന്ത്രിയായിരുന്നു. ആ മന്ത്രിസഭയിൽ അദ്ദേഹത്തിൻ്റെ ആ മന്ത്രിസഭയിൽ അംഗവും മുനീറിൻ്റെ സീനിയർ നേതാവുമായ പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഇന്ത്യ വിഷനിൽ റജീന എന്ന സ്ത്രീ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. വെളിപ്പെടുത്തലെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മന്ത്രി രാജിവെച്ച് പോകാൻ പര്യാപ്തമായ വെളിപ്പെടുത്തലാണ്. എന്താണെന്ന് നിങ്ങൾക്കറിയാം. അവൾ തൻ്റെ നേതാവിനെതിരെ താൻ അംഗമായിരിക്കുന്ന മന്ത്രിസഭയിൽ തൻ്റെ സീനിയർ നേതാവായിരിക്കുന്ന ആൾക്കെതിരെ തൻ്റെ ഉടമസ്ഥതയിലുള്ള ചാനൽ ഇപ്രകാരമൊരു വാർത്ത സംപ്രേഷണം ചെയ്തത് അന്ന് വലിയ കോളിളക്കം ഉണ്ടാക്കിയ കാര്യമാണ്. അപ്പോൾ അന്ന് ഞാൻ ഒരു ലേഖനം എഴുതിയപ്പോൾ മാതൃഭൂമിയിൽ ഒരു കാര്യം പറയുകയുണ്ടായി. വക്കം മൗലവിയേക്കാൾ ഒരു പടി മുന്നിലാണ് മുനീർ എന്ന് പറഞ്ഞു. എൻ്റെ അർത്ഥം പലർക്കും മനസ്സിലായില്ല. പലരും എന്നെ പരിഹസിക്കുകയൊക്കെ ചെയ്തു. അർത്ഥം ഇത്രേ ഉള്ളൂ, മുനീർ എന്ന ഉടമയുടെ താല്പര്യം കുഞ്ഞാലിക്കുട്ടിക്ക് എതിരെ കുഞ്ഞാലിക്കുട്ടിക്ക് ആപത്ത് വരണം എന്നതായിരുന്നില്ല. എന്നിട്ടും പത്രാധിപരായ നികേഷ് കുമാറിന് ആ വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്നതിനുള്ള അനുവാദം അദ്ദേഹം കൊടുത്തു, അല്ലെങ്കിൽ അവസരം ഉണ്ടായി. അത് തടഞ്ഞില്ല. വക്കം മൗലവിയെ സംബന്ധിച്ച് വക്കം മൗലവി പൂർണ്ണമായും വിശ്വസിക്കുകയും എന്താണ് എഴുതേണ്ടത് എന്ന് ആഗ്രഹിക്കുകയും ചെയ്തുവോ അക്കാര്യങ്ങൾ തന്നെയാണ് രാമകൃഷ്ണ പിള്ള എഴുതിയത്. അവിടെയാണ് പറഞ്ഞത് അപ്പോൾ മുനീറുമായിട്ടുള്ള ഒരു ചെറിയ വ്യത്യാസം ഞാൻ സൂചിപ്പിച്ചത് അതുകൊണ്ടായിരുന്നു. വക്കം മൗലവി പത്രാധിപരെ കണ്ടെത്തുകയായിരുന്നു. 1905 സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചപ്പോൾ ഗോവിന്ദപിള്ള എന്നൊരു ആളായിരുന്നു പത്രാധിപർ. താൻ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഗോവിന്ദപിള്ള ഉയരുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തെ നീക്കം ചെയ്ത് പകരം രാമകൃഷ്ണപിള്ളയെ മൗലവി കണ്ടെത്തുകയായിരുന്നു. അതൊരു ദുഃഖപരിവസായിയായ കഥയാണ്. അന്നത്തെ കാലത്ത് വേണമെങ്കിൽ ഈ തിരുവനന്തപുരത്ത് പ്രധാനപ്പെട്ട ഏതെങ്കിലും കേന്ദ്ര ഇടത്ത് വമ്പിച്ച ഭൂസ്വത്ത് സ്വന്തമാക്കാമായിരുന്ന അത്രയും പണം എന്ന് വെച്ചാൽ 1905 10,000 രൂപ 1905 10,000 രൂപ എന്ന് പറഞ്ഞാൽ അത് വലിയ തുക തന്നെയാണ്. മുടക്കി ആലപ്പുഴയിലെ പിയേഴ്സ് ലെസ്ലി കമ്പനി വഴി ലണ്ടനിൽ നിന്ന് ഇറക്കിയ ഏറ്റവും ആധുനികമായ അച്ചടിയന്ത്രം ഉൾപ്പെടെ എല്ലാ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളുമുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പ്രസിദ്ധമായ എല്ലാ പ്രസിദ്ധീകരണങ്ങളും അന്ന് തപാലിൽ വന്നിരുന്നു. റോയിട്ടേഴ്സ് എന്ന അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയുടെ സബ്സ്ക്രിപ്ഷനും മലയാളത്തിൽ ആദ്യം എടുത്ത പത്രം സ്വദേശാഭിമാനിയാണ്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ചില നിർണയിക്കപ്പെട്ട മൂല്യങ്ങളുടെ സംരക്ഷണാർത്ഥം അല്ലെങ്കിൽ അവയെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനം ആണ് രാമകൃഷ്ണപിള്ളയിൽ നിന്ന് സ്വദേശാഭിമാനി മൗലവി ആവശ്യപ്പെട്ടത്. മൗലവി ഒടുവിൽ ആ പത്രം നിരോധിക്കപ്പെട്ടു, പ്രസ് കണ്ടുകെട്ടപ്പെട്ടു, പത്രാധിപരെ നാടുകടത്തുകയും ചെയ്തു. കുറേ കഴിഞ്ഞ് ഈ അച്ചടി സംവിധാനങ്ങൾ തിരിച്ചു കൊടുക്കാം എന്ന ഒരു ഓഫർ വരികയുണ്ടായി. ആ ഓഫർ നിരാകരിച്ചുകൊണ്ട് മൗലവി പറഞ്ഞതും നമുക്കറിയാം, എൻ്റെ പത്രാധിപരെ തിരിച്ചു കിട്ടാതെ ഇതെല്ലാം തിരിച്ചു കിട്ടിയത് കൊണ്ട് എനിക്കെന്ത് പ്രയോജനം എന്നാണ് ചോദിച്ചത്.
അങ്ങനെ ഒരു മുതലാളി ചോദിക്കുക എന്ന് പറഞ്ഞാൽ അത് ലോകത്ത് മറ്റേതെങ്കിലും മുതലാളി ചോദിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. ഏത് മുതലാളിയാണെങ്കിലും വസ്തുവകകൾ തിരിച്ച് കിട്ടുമെങ്കിൽ അത് തിരിച്ചു വാങ്ങി പുതിയ പത്രാധിപരെ വെച്ച് പത്രം ഇറക്കുന്നതിനുള്ള അനുവാദം വാങ്ങുമായിരുന്നു. പക്ഷെ മൗലവി അത് ചെയ്തില്ല. ചെയ്തില്ല എന്ന് മാത്രമല്ല, കുറേ കാലത്തിന് ശേഷം ഈ ഉടമയും പത്രാധിപരും തമ്മിലുള്ള ഒരു സമാഗമം കൊടുങ്ങല്ലൂരിൽ നടക്കുകയുണ്ടായി. അന്ന് കണ്ണീരൊഴുക്കിക്കൊണ്ട് രണ്ടുപേരും ആശ്ലേഷിക്കുന്നു. അത് കഴിഞ്ഞ് പത്രാധിപരുടെ പോക്കറ്റിൽ മൗലവി ഒരു പൊതി ഇട്ടു കൊടുക്കുകയാണ്. അത് സ്വർണ്ണ നാണയങ്ങളാണ്, കുതിരപ്പവൻ എന്നൊക്കെ അന്നറിയപ്പെട്ടിരുന്ന സ്വർണ്ണ നാണയങ്ങളാണ്. അപ്പോൾ എത്രമാത്രം വിശാലമായ മാനവികത, മനുഷ്യത്വം, സ്നേഹം, സിമ്പതി എന്ന് പറഞ്ഞാൽ പോരാ, അതിനും അപ്പുറത്തുള്ള എമ്പതി എന്ന് പറയേണ്ടതായ അവസ്ഥയിൽ മൗലവി എത്തിച്ചേർന്നിരുന്നു എന്നാണ് ആ സംഭവം സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് നൈതികത മാധ്യമരംഗത്ത് നിന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയാണ് ഇന്ന് മാധ്യമപ്രവർത്തനം നടക്കുന്നത് അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. മൗലവിയുടെ കാലത്ത് എന്ന പോലെ ഇന്ന് പത്രം നടത്താൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. മഹാത്മാഗാന്ധി ചെയ്തതുപോലെയും ചെയ്യാൻ കഴിയില്ല. മൗലവിയെപ്പോലെ തന്നെ മഹാത്മാഗാന്ധിക്കും 4 പത്രങ്ങൾ ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം. അതിൽ പ്രസിദ്ധമാണ് ഇന്ത്യൻ, യങ് ഇന്ത്യ അല്ലെങ്കിൽ ഹരിജൻ, ഒക്കെ പ്രസിദ്ധമായ പത്രങ്ങൾ. നവജീവനുണ്ട്, ഇന്ത്യൻ ഒപ്പീനിയനുമുണ്ട് സൗത്ത് ആഫ്രിക്കയിൽ. പക്ഷേ മഹാത്മാഗാന്ധി എന്താ പറഞ്ഞത്? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ നിയന്ത്രിക്കുന്ന, സ്വാധീനിക്കുന്ന നിർണായകമായ പ്രസിദ്ധീകരണമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹം അവിടെയാണ് ഈ കാര്യങ്ങളൊക്കെ എഴുതിയിരുന്നത്. ഗാന്ധിജി നല്ല നിലയിൽ പണം പിരിക്കുന്ന ആളാണ്. ഏത് ധനാഢ്യനും ഗാന്ധിജി ചോദിച്ചാൽ പണം കൊടുക്കും, പാവങ്ങളും കൊടുക്കും. വിവാഹമോചനം വരെ ഗാന്ധിജിക്ക് വേണ്ടി ഊരിക്കൊടുത്തിട്ടുള്ള സ്ത്രീകളുണ്ട് രണ്ടത്. അപ്പോൾ എത്ര രൂപയുടെ പരസ്യം വേണമെങ്കിലും അദ്ദേഹത്തിന് കിട്ടും. ബിർള ഒക്കെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ആളുകളാണ്. പക്ഷേ എൻ്റെ പത്രത്തിൽ പരസ്യം വേണ്ട എന്ന് അദ്ദേഹം ആദ്യം പ്രഖ്യാപിച്ചു. കാരണം പരസ്യമിട്ടാൽ ആ പരസ്യദാതാവിൻ്റെ താല്പര്യങ്ങളാൽ എൻ്റെ പത്രത്തിൻ്റെ നയം സ്വാധീനിക്കപ്പെടും എന്ന് ഗാന്ധിജി ഭയപ്പെട്ടു. അങ്ങനെ ഏതെങ്കിലും ഒരു മുതലാളിക്ക് എന്ന് പറയാൻ കഴിയുമോ? ഇന്ന് എല്ലാ പത്രങ്ങളുടെയും നയരൂപീകരണം, വാർത്താവിന്യാസം എല്ലാം പരസ്യങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ആരാണോ കൂടുതൽ പരസ്യം കൊടുക്കുന്നത് അവരുടെ നിലപാടുകളെ ന്യായീകരിച്ചുകൊണ്ടുള്ള എഴുത്താണ് ഇന്ന് കാണുന്നത്. അത് ഇന്ന് പത്രമായാലും ചാനലായാലും ആരായാലും. കാരണം ഇന്ന് നമ്മളിപ്പോൾ പത്രം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, മാധ്യമങ്ങൾ എന്ന വാക്കാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ പരസ്യങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന അവസ്ഥയിൽ മാധ്യമരംഗം എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ഞാൻ കേരളത്തിലെ പത്രങ്ങളെ മാത്രമായി വിമർശിക്കുന്നതല്ല, ലോകമൊട്ടുക്ക് അതാണ് അവസ്ഥ. ഗാന്ധിജിക്ക് ആ പ്രശ്നമില്ലായിരുന്നു, പരസ്യം വേണ്ട. മൗലവിക്ക് ആ പ്രശ്നമില്ലായിരുന്നു, പരസ്യം വേണ്ട, ഒന്നും വേണ്ട. പത്രം നാട്ടുകാർ വാങ്ങിയാൽ കിട്ടുന്ന വരുമാനം, സ്വദേശാഭിമാനിയിൽ പരസ്യം ഉണ്ടെങ്കിൽ കൊടുക്കുമായിരുന്നിരിക്കാം, അതിന് കൊടുക്കില്ല എന്നുള്ള പ്രഖ്യാപനമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ബാഹ്യശക്തികളാൽ ആണ് ഈ പത്രം അല്ലെങ്കിൽ മാധ്യമം നിലനിൽക്കുന്നത് എന്ന അവസ്ഥ ഉണ്ടെങ്കിൽ പോലും ആ ബാഹ്യശക്തികളാൽ സ്വാധീനിക്കപ്പെടുന്നതിനോ നിയന്ത്രിക്കപ്പെടുന്നതിനോ മഹാത്മാഗാന്ധിയെപ്പോലെ തന്നെ മൗലവിയും തയ്യാറായിട്ടില്ല. അങ്ങനെ പത്രം നടത്താൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ പ്രയാസമാണ്, ഞാനത് അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോൾ അടിയന്തരാവസ്ഥ വന്നപ്പോൾ പത്രങ്ങളുടെ മേൽ സെൻസർഷിപ്പ് ഉണ്ടായിരുന്നു, പ്രീ സെൻസർഷിപ്പ്. ആ സെൻസർ എന്ന ഓഫീസർ അംഗീകരിച്ചാൽ മാത്രമേ പത്രം അച്ചടിക്കാൻ കഴിയുകയുള്ളൂ. ആ അവസ്ഥയിൽ പോലും അടിയന്തരാവസ്ഥയിലെ സെൻസർഷിപ്പിനെ എതിർത്ത പത്രങ്ങളുമുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസ് തുടങ്ങിയ പത്രങ്ങളൊക്കെ അന്ന് ആ ദിവസം മുഖപ്രസംഗം എഴുതാതെ ആണ് പ്രതിഷേധം പ്രകടിപ്പിച്ചത്. അപ്പോൾ
അടിയന്തരാവസ്ഥ വഴങ്ങിക്കൊടുത്ത ചരിത്രം ഉള്ള പത്രമാണ് നമ്മുടെ മലയാള മനോരമ. ഞാൻ അവരെ കുറ്റം പറയുകയല്ല, അതാണ് സത്യം. ഇന്ത്യൻ എക്സ്പ്രസ് തുടങ്ങിയ പത്രങ്ങളൊക്കെ, ഇന്ത്യൻ എക്സ്പ്രസ്സും ദേശാഭിമാനിയും ദീപികയും മറ്റുമൊക്കെ മുഖപ്രസംഗം എഴുതാതെ അത്രയും പത്രഭാഷയിൽ പറഞ്ഞാൽ വെള്ള വെള്ള വിട്ടുകൊണ്ട് പ്രതിഷേധം പ്രകടിപ്പിച്ചപ്പോൾ മലയാള മനോരമ രാജസ്ഥാനിലെ വെട്ടുക്കിളി ശല്യം എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു മുഖപ്രസംഗം എഴുതിയത്. പറയുമ്പോൾ തമാശയായിട്ട് തോന്നും, പക്ഷെ അതായിരുന്നു സത്യം. മലയാള മനോരമയുടെ ഈ ചില പ്രദർശനങ്ങളിലൊക്കെ അവരുടെ പത്രങ്ങൾ പ്രദർശിപ്പിക്കാറുണ്ട്. നിങ്ങൾ നോക്കിയാൽ 1975 ജൂൺ 27 തീയതിയിലെ പത്രം അവിടെ ഉണ്ടാവില്ല. നിങ്ങൾ അവരുടെ കോട്ടയം ഓഫീസിൽ ചെന്ന് അന്നത്തെ ആ കോപ്പി ഒന്ന് കാണണം എന്ന് പറഞ്ഞാലും കോപ്പി ഇല്ല എന്നേ അവർ പറയാറുള്ളൂ. കാരണം അവർക്ക് തന്നെ അറിയാം ലജ്ജാകരമായ നിലപാടാണ് അവർ സ്വീകരിച്ചത്. അതുകൊണ്ടാണ് ആ അത് അവർക്കിപ്പോൾ ഉണ്ട്, ആ ഒരു ബോധം അവർക്കിപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്ന് അത് ബോധപൂർവമായ ഒരു നിലപാടായിരുന്നു. പത്രത്തിൻ്റെ ഉടമ കൂടിയായ പത്രാധിപർ കെ എം മാത്യു അവരുടെ ജീവനക്കാരെയൊക്കെ വിളിച്ചുകൂട്ടി പറഞ്ഞത്, അടിയന്തരാവസ്ഥയെ നമ്മൾ എതിർത്താൽ നമ്മുടെ പത്രം മുന്നോട്ട് പോവില്ല, നിരോധിക്കപ്പെടും, തടസ്സപ്പെടും. എന്നുവെച്ചാൽ അന്നതിൻ്റെ 1000 ജീവനക്കാർ അവർക്കുണ്ടായിരുന്നു. നമ്മുടെ ഈ 1000 കുടുംബങ്ങൾ പ്രയാസത്തിലാവും. അതുകൊണ്ട് ആ കുടുംബങ്ങളെ ഓർത്ത് നമുക്ക് ഇപ്രകാരം ഒരു നിലപാട് എടുക്കേണ്ടി വരുന്നു എന്നാണ് മാത്യു കെ എം മാത്യു വിശദീകരിച്ചത്. പൂർണ്ണമായും അത് തെറ്റാണ് എന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല. അന്ന് അത് ഞാനുമൊക്കെ അതിനെ പരിഹസിച്ചിരുന്നു. അതും ഒരു നിലപാടാണ് ഈ 1000 കുടുംബങ്ങളെ എന്തു ചെയ്യും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വ്യാകുലപ്പെടുന്ന ഉടമകളുണ്ട്. തങ്ങളുടെ മൂലധനം നിലനിർത്തണം, മൂലധനം ശക്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഉടമകളാണ് കൂടുതൽ വെച്ചാൽ എല്ലാവരും തന്നെ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആകുലതയിൽ മാധ്യമപ്രവർത്തനം നടത്തുമ്പോൾ മാധ്യമത്തിൽ രംഗത്ത് പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരോ ആ മാധ്യമപ്രവർത്തകരുടെയും ഉത്കണ്ഠ അതുതന്നെയാണ്, ഈ സ്ഥാപനം നിലനിൽക്കണം, ഈ മൂലധനത്തിനൊരു ഒരു അപകടം സംഭവിക്കരുത്. അങ്ങനെ മൂലധനത്തെ ഓർത്തുകൊണ്ട് മൂലധനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മൂലധനത്താൽ നിയന്ത്രിക്കപ്പെടുന്ന സ്വാധീനിക്കപ്പെടുന്ന മാധ്യമങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അപ്പോൾ അവിടെ നൈതികത എന്നൊരു വിഷയമില്ല. അത്തരം ചോദ്യങ്ങൾക്കൊന്നും അർത്ഥമില്ല. അതുകൊണ്ടാണ് എല്ലാവരും നന്നായി പോകുന്നത്. എല്ലാവരും പറയുന്നു ഞങ്ങൾക്ക് പ്രചാരം വർദ്ധിക്കുന്നു, വരുമാനം വർദ്ധിക്കുന്നു, ഞങ്ങൾ നിലനിൽക്കുന്നു, ശക്തിപ്പെടുന്നു, ഒന്നാം നമ്പർ പത്രമാണ് എന്നൊക്കെ പറയാൻ അവർക്ക് കഴിയുന്നത് അങ്ങനെ നിലനിന്ന് പോകാൻ കഴിയുന്നത് കൊണ്ടാണ്. അങ്ങനെയുള്ള ആകുലതകൾ ഇല്ലാതെ പത്രം നടത്തിയ ആളായിരുന്നു മൗലവി. ഞാൻ പല സമ്മേളനങ്ങളൊക്കെ പോകുമ്പോൾ സ്വദേശാഭിമാനി രാമകൃഷ്ണമുള്ള എന്ന് പറയുന്നതിനോട് പലരും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ട്. രാമകൃഷ്ണപിള്ളയെ അല്ലല്ലോ ഓർക്കേണ്ടത്, വക്കം മൗലവിയെ അല്ലേ ഓർക്കേണ്ടത് എന്നാണ് അവരുടെ ചോദ്യം. ആ ചോദ്യവും ന്യായമാണ്. പക്ഷെ വക്കം മൗലവിയോടുള്ള അനാദരവ് എൻ്റെ പേരിലല്ല നമ്മൾ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്ന് പറയുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുന്നത്, വീണ്ടും ആരെയും വില കുറച്ച് കാണുകയാണ് എന്ന് കരുതരുത്. നമ്മളിന്നറിയുന്ന സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ഉണ്ടായത് വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന ഉടമ ഉണ്ടായിരുന്നത് കൊണ്ടും അങ്ങനെ ഒരു പത്രാധിപരെ ഉണ്ടാക്കണം എന്ന് ആ ഉടമ ആഗ്രഹിച്ചത് കൊണ്ടുമാണ്. അല്ലെങ്കിൽ 1910 ആ കാലത്ത് ഇപ്പോൾ മഞ്ജുവിടെ ആർട്ടിക്കിൾ 19(1)(a) കോട്ട് ചെയ്തു, പരാമർശിച്ചു. അന്ന് ആർട്ടിക്കിൾ 19(1)(a) ഒന്നുമില്ല, കോൺസ്റ്റിറ്റ്യൂഷനും ഇല്ല, ജനാധിപത്യവും ഇല്ല, സ്വാതന്ത്ര്യവും ഇല്ല, രാജാവിൻ്റെ ഏകാധിപത്യമാണ്. അക്കാലത്ത് ആ രാജാധികാരത്തെ വെല്ലുവിളിക്കാൻ ഒരു പത്രം തയ്യാറായി എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. ഈ പത്രങ്ങളുടെ ശക്തി അല്ലെങ്കിൽ പത്രങ്ങളുടെ ധൈര്യം എങ്ങനെ ഉണ്ടാകുന്നു എന്നൊരു ചോദ്യമുണ്ട്. അത് ലക്ഷക്കണക്കിന് വായനക്കാരിൽ നിന്ന് ലഭിക്കുന്ന ധൈര്യമാണ്.
അതുകൊണ്ടാണ് ഈ ഭരണകൂടം മാധ്യമങ്ങളോട് നേരിട്ട് ഏറ്റുമുട്ടാത്തത്. സ്വദേശാഭിമാനിയെ സംബന്ധിച്ച് അങ്ങനെ കേരളം ഒട്ടുക്ക് അന്ന് കേരളം പോലും ഇല്ല, തിരുവിതാംകൂർ മുഴുവൻ വ്യാപിച്ച പത്രമൊന്നും ആയിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു ഒരു ഒരു പിൻബലം അവകാശപ്പെടാനില്ലാത്ത ഒരു പത്രം ആയിരുന്നു. എന്നിട്ടും ആ ഏറ്റുമുട്ടലിന്, രാജാധികാരവുമായുള്ള ഏറ്റുമുട്ടലിന് ആ പത്രാധിപർ തയ്യാറാവുകയും അതിന് പൂർണ്ണമായ പിന്തുണ ആ ഉടമ നൽകുകയും ചെയ്തു എന്നുള്ളത് നിസ്സാരമായൊരു കാര്യമല്ല. അവിടെയാണ്, അതുകൊണ്ടാണ് അവരെ നമ്മൾ ഇന്നും ഓർമ്മിക്കുന്നത്. 1910 10 സെപ്റ്റംബർ 26 സ്വദേശാഭിമാനി പത്രം നിരോധിക്കപ്പെട്ടത്. 2010 അതിൻ്റെ ശതാബ്ദി, ആ സംഭവത്തിൻ്റെ ശതാബ്ദി നമ്മൾ ആചരിക്കുകയുണ്ടായി. അത് നമ്മുടെ ഓർമ്മയിൽ അത് നിൽക്കുകയാണ്. നമ്മൾ ഈ എവിടെയും ഈ ധാർമ്മികത ഇല്ലാത്ത മാധ്യമപ്രവർത്തനത്തെക്കുറിച്ച് ചർച്ച നടക്കുമ്പോഴൊക്കെ എല്ലാ പ്രാസംഗികരും പരാമർശിക്കുന്ന ഒരു പേരാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി, അതോടൊപ്പം കെ രാമകൃഷ്ണപിള്ള. അവരൊന്നിനെയും ഭയപ്പെട്ടില്ല, ഭവിഷ്യത്തിനെ ഭയപ്പെടാതെയുള്ള മാധ്യമപ്രവർത്തനം, അഭിപ്രായ പ്രകടനം, ഭവിഷ്യത്തിനെ ഓർത്തുകൊണ്ടുള്ള അഭിപ്രായ പ്രകടനം വ്യാപകമായി നടക്കുന്ന കാലത്ത് ഭവിഷ്യത്തിനെ ഭയപ്പെടാതെയുള്ള അഭിപ്രായ പ്രകടനം നടത്തി. അതാണ് ഈ രണ്ടുപേരും ചേർന്നുള്ള ആ പ്രതിഭാസത്തിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഈ 2021 നൊബേൽ സമ്മാനം, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്കുള്ളതാണ്. പക്ഷേ ഇക്കൊല്ലം അത് ലഭിച്ചത് ഓസ്ലോയിലെ ഈ പുരസ്കാര സമിതി അതിനുവേണ്ടി കണ്ടെത്തിയത് രണ്ട് വ്യക്തികളെയാണ്. മനിലയിലെ ഒരു മാധ്യമപ്രവർത്തക, മോസ്കോയിലെ മാധ്യമപ്രവർത്തകൻ. ആ രണ്ട് വ്യക്തികളെ കണ്ടെത്തിയപ്പോൾ ആ വ്യക്തികൾക്കുള്ള സമ്മാനമല്ല, ആ വ്യക്തികൾ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ആശയം, ആ ആശയത്തിനാണ് ഇത്തവണത്തെ നൊബേൽ സമ്മാനം, സമാധാനത്തിനുള്ള പുരസ്കാരം. എന്താണ് ആശയം? അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം. അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിനാണ് സമ്മാനം. അങ്ങനൊരു ആശയത്തിന് സമ്മാനം നൽകുന്നത് ആദ്യമായിട്ടാണ്. അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമായൊരു സ്വാതന്ത്ര്യമല്ല. ആ സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ പിന്നെ മറ്റൊരു സ്വാതന്ത്ര്യവും നമുക്ക് ആവശ്യമില്ല, ഉണ്ടായിട്ട് പ്രയോജനവുമില്ല. കാരണം അതിൽ എല്ലാം അടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിൽ എല്ലാം അധിഷ്ഠിതമായിരിക്കുന്നു. ഈ തത്വത്തെ അടിസ്ഥാനമാക്കി ഞാൻ ആദ്യമേ പറഞ്ഞു, ഭരണഘടനയിൽ നിന്ന് പ്രഖ്യാപിക്കുന്ന ഭരണഘടനയുമില്ല, മനുഷ്യാവകാശ പ്രഖ്യാപനവുമില്ല, ഒന്നുമില്ല. പക്ഷേ എന്നിട്ടും ഈ രണ്ടു പേർക്ക്, വക്കം അബ്ദുൽ ഖാദർ മൗലവിക്കും അദ്ദേഹത്തിൻ്റെ പത്രാധിപർ രാമകൃഷ്ണപിള്ളയ്ക്കും അത് ഉച്ചസ്ഥരം ധീരതയോടെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. അവരതിനുവേണ്ടി എല്ലാം നഷ്ടപ്പെടുത്തിയവരാണ്. എല്ലാം നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, എല്ലാം നഷ്ടപ്പെടുത്തിയവരാണ്. ഒടുവിൽ രാജ്യദ്രോഹ കുറ്റമാണ് അവരിൽ ആരോപിക്കപ്പെട്ടത്. അപ്പോഴും രാമകൃഷ്ണപിള്ള പറഞ്ഞില്ലേ, ഞാൻ രാജദ്രോഹിയായിരിക്കാം, കാരണം ഞാൻ രാജാവിനെ വിമർശിക്കുന്നുണ്ട്, എതിർക്കുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്. ഞാൻ രാജദ്രോഹിയായിരിക്കാം, പക്ഷേ രാജ്യദ്രോഹിയല്ല. ഇന്നും ഭരണകൂടത്തിൽ നിന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം നേരിടുന്നത് രാജ്യദ്രോഹ കുറ്റം ആണ്. 124A എന്നൊരു വകുപ്പ് ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം തടയപ്പെടുമ്പോൾ അവിടെയൊക്കെ രാമകൃഷ്ണപിള്ള പറഞ്ഞ ആ വാചകം, ഞാൻ രാജ്യദ്രോഹിയല്ല, രാജദ്രോഹിയാണ്, ഭരണകൂടത്തിനെ ഞാൻ വിമർശിക്കുന്നുണ്ട്, സ്റ്റേറ്റിനെ വിമർശിക്കുന്നുണ്ട്, പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നുണ്ട്, പക്ഷെ അത് രാജ്യദ്രോഹമല്ല. രാമകൃഷ്ണപിള്ള പറഞ്ഞ അല്ലെങ്കിൽ സ്വീകരിച്ച ആ നിലപാടിനോട് പൂർണ്ണമായും യോജിച്ച ആളാണ്, പിൽക്കാലത്ത് പൂർണ്ണമായും യോജിച്ച ആളാണ് മഹാത്മാഗാന്ധി. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടി വരും, മനസ്സിലാക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ മാധ്യമരംഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ധർമ്മച്യുതി, അപചയം, അത് വലിയ ഭീഷണി ഉളവാക്കുന്ന അവസ്ഥ തന്നെയാണ്. കാരണം സ്വതന്ത്രമായ മാധ്യമങ്ങൾ ഇല്ലെങ്കിൽ
ജനാധിപത്യവും ഇല്ല സ്വാതന്ത്ര്യവും ഇല്ല. അപ്പോൾ ആ സ്വതന്ത്രമായ മാധ്യമങ്ങൾ അനിവാര്യതയാണ്. പക്ഷേ സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുമ്പോൾ ഭരണകൂടത്തിൽ നിന്ന് തന്നെ മുതലാളിത്തത്തിൽ നിന്ന് മൂലധനത്തിൻ്റെതായ വെല്ലുവിളികൾ, കോർപ്പറേറ്റ് വെല്ലുവിളികൾ എല്ലാം നേരിടുന്നുണ്ട്. അതൊക്കെ നേരിടുമ്പോഴും ഇവയൊക്കെ എപ്രകാരമാണ് വെല്ലുവിളിക്കേണ്ടത്, അഥവാ ഇവയൊക്കെയും വെല്ലുവിളിക്കപ്പെടേണ്ടതാണ് എന്ന പാഠം, പ്രാഥമികമായ പാഠം നമുക്ക് നൽകിയ മഹത് വ്യക്തിയായിരുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായി ഒന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് മാധ്യമ പ്രവർത്തനത്തിൽ ഇത് ചോർന്ന് ഈ നൈതികത ചോർന്നു പോകുന്നു എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള വിഷയം ധാരാളമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അവിടെയൊക്കെയും സ്വീകരിക്കപ്പെടുന്ന ഒരു വിഷയം, അല്ലെങ്കിൽ നമ്മൾ ഊന്നൽ നൽകുന്ന ഒരു കാര്യം, ആശയം, മാധ്യമങ്ങളും മൂലധനവും എന്നുള്ളതാണ്. നിസ്സാരമായ ഒരു ചോദ്യത്തിൽ അത് അവസാനിപ്പിക്കാം. മാധ്യമങ്ങളുടെ ദൗത്യം എന്താണ്? തങ്ങളുടെ നിലനിൽപ്പിന് ആധാരമായ മൂലധനത്തെ സംരക്ഷിക്കുകയും വളർത്തിയെടുക്കുകയും ചെയ്യുക, അതാണോ മാധ്യമങ്ങളുടെ ധർമ്മം? അതല്ല എങ്കിൽ മറ്റു പല കാര്യങ്ങളും മാധ്യമങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ അവയെല്ലാം ചേർന്നതാണ് മാധ്യമധർമ്മമെങ്കിൽ ആ പ്രവർത്തനത്തിൽ നഷ്ടപ്പെടുന്നത് മൂലധനം ആയിരിക്കും. മൂലധനം മാധ്യമപ്രവർത്തനത്തിൽ നഷ്ടപ്പെടുത്താനുള്ളതാണ് എന്ന് തെളിയിച്ച ആളായിരുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി. മൂലധനം എന്നത് അപ്രകാരം നഷ്ടപ്പെടുത്താനുള്ളതല്ല എന്ന ഉറച്ച ബോധ്യത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നവരാണ് ഇന്നത്തെ മാധ്യമ ഉടമകളും മാധ്യമ പ്രവർത്തകരും. അവിടെ വ്യത്യാസമുള്ളത്, നിങ്ങൾ ഏത് മാതൃക സ്വീകരിക്കണം എന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായ ഉത്തരം പറയാനില്ല. നിങ്ങൾ വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പോലെ എല്ലാം നഷ്ടപ്പെടുത്തുന്നവൻ ആകണം എന്ന് നമുക്കെങ്ങനെ ഉപദേശിക്കാൻ കഴിയും? നമുക്ക് ഉപദേശിക്കാൻ കഴിയില്ല. പ്രയാസമുണ്ട് അക്കാര്യത്തിൽ. അത് നമ്മൾ നേരിടുന്ന, സ്വതന്ത്ര സമൂഹം നേരിടുന്ന വെല്ലുവിളിയാണ്, സ്വതന്ത്ര സമൂഹം അനുഭവിക്കുന്ന ധർമ്മസങ്കടമാണ്. ആ ധർമ്മസങ്കടത്തിന് വിധേയനാകാതെ സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ ലോകങ്ങൾ കണ്ടെത്തുകയും പുതിയ ആകാശങ്ങൾ കണ്ടെത്തുകയും അവയിലൂടെ വിഹരിക്കേണ്ടത് എങ്ങനെ എന്ന് വരും തലമുറകളെ പഠിപ്പിക്കുകയും ചെയ്ത ഒരു മഹാവ്യക്തി, മഹാത്മാവ് ആയിരുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നിവിടെ ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത് കൃതജ്ഞത അറിയിക്കാനാണ്. ആദ്യമായി നമുക്ക് ഈ അവസരം ഒരുക്കി തന്ന VMFT ഫൗണ്ടേഷനെയും ഇതിൻ്റെ ഭാരവാഹികളെയുമാണ് ഞാൻ നന്ദി അറിയിച്ചു കൊള്ളുന്നത്. ചെയർമാൻ മിസ്റ്റർ എ സുഹൈർ സർ, പ്രസിഡൻറ്റ് പ്രൊഫസർ VK ദാമോദരൻ സർ, സെക്രട്ടറി ഡോക്ടർ കായംകുളം യൂനസ് സർ, ഇവർക്ക് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. നമുക്കിവിടെ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ സാറിനെ എത്തിച്ചത് നൽകിയതിലും ഈ പ്രഭാഷണത്തിനായി ക്ഷണിച്ചതിലും. അടുത്തതായി ഒരു വളരെ പ്രചോദനാത്മകവും ചിന്തിപ്പിക്കുന്നതും അതേസമയം വളരെ വാംത്ത് നൽകുന്നതുമായ ഒരു വെൽക്കം സ്പീച്ച് തന്ന മഞ്ജു റോസ് മാത്യൂസ് മാമിനോട് ഞാൻ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വിശിഷ്ട അതിഥി ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ സർ പല ബുദ്ധിമുട്ടുകളും മാറ്റിവെച്ച് നമ്മുടെ ഇവിടെ വന്ന് നമുക്ക് വളരെ ഒരു നൈനികമായ രീതിയിൽ വളരെ കോംപ്ലക്സ് ആയൊരു പ്രശ്നത്തെ, അതായത് ഇന്ന് മാധ്യമപ്രവർത്തനത്തിൽ ചോർന്നു പോകുന്ന നൈനികത എന്ന വിഷയത്തിൽ നമ്മോട് സംസാരിക്കുകയും ഈ വിഷയത്തിൻ്റെ ആഴവും ഇതെങ്ങനെയാണ് ഇന്നത്തെ മാധ്യമപ്രവർത്തനത്തിനെ ബാധിക്കുന്നത് എന്നും വളരെ നൈനികമായ രീതിയിൽ അവതരിപ്പിക്കുകയും എല്ലാ ചോദ്യത്തിനും വളരെ നൈനികമായും സമാധാനപരമായും ഉത്തരം നൽകുകയും ചെയ്തതിന് ഞാൻ സാറിനോട് ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ യോഗത്തിന് അധ്യക്ഷത വഹിച്ച സി റഹീം സാറിനും ഞാൻ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇവിടെ ഇന്ന് വന്നിരിക്കുന്ന എല്ലാവരോടും വളരെ ഹൃദയപൂർവ്വം ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ യോഗം ഒരു വിജയമാക്കി തീർത്തതിന് നന്ദി. നമസ്കാരം.